ഹായ് ഫ്രണ്ട്സ്, അസ്സലാമലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമ്മുടെ കിച്ചൺ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ആ ക്ലീനിങ്ങിന്റെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളാണ് ഞാൻ ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, അതുപോലെ തന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം ഞാൻ ആദ്യം ക്ലീൻ ചെയ്യുന്നത് കുറച്ച് കരിഞ്ഞ പാത്രങ്ങളാണ്. അതായത് ഞാൻ പാല് വെച്ചിട്ട് അപ്പുറത്തേക്ക് പോയി ഇപ്പുറത്തേക്ക് വന്നപ്പോഴേക്കും കരിഞ്ഞ് ഒരു കരിക്കട്ട രൂപത്തിലായിട്ടുള്ള 2 പാത്രങ്ങളാണിത്. അപ്പോൾ അത് ഞാൻ 2 സൊല്യൂഷൻ വഴിയാണ് ഇത് വൃത്തിയാക്കി എടുക്കാനായിട്ട് പോകുന്നത്. രണ്ടും ഒരേപോലെ കരിഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഞാനിതൊരു 2 മാസത്തോളമായിട്ട് അതേപോലെ തന്നെ വെച്ചിരിക്കുകയാണ്. എനിക്ക് ഇത് വൃത്തിയാക്കാൻ പറ്റാണ്ട് വന്നപ്പോൾ ഞാൻ അങ്ങനെ തന്നെ മാറ്റി വെച്ചതാണ്. അപ്പം ഇങ്ങനെയൊരു സംഭവം കിട്ടിയപ്പോൾ പിന്നെ എന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് സൊല്യൂഷൻ, ഞാൻ എടുത്തിരിക്കുന്ന ആ പാത്രത്തിൽ എവിടെയാണോ കരിയുള്ളത് അത്രത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ വാഷിംഗ് പൗഡർ, ഏത് വാഷിംഗ് പൗഡർ ആയാലും കുഴപ്പമില്ല, അതിൽ നിന്നൊരു 3 ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ നമ്മുടെ ഫ്ലെയിം വെക്കുക. ഇപ്പോൾ നന്നായിട്ട് നമ്മുടെ ഫ്ലെയിം നമ്മുടെ ഇത് തിളച്ച് പൊന്തി വരും. ആ പൊന്തി വരുന്ന സമയത്ത് നമ്മുടെ ഫ്ലെയിം ലോയിൽ കാക്കുക. എന്നിട്ട് ഒരു 20 മിനിറ്റോളം ഈ ഒരു ലെവലിൽ തന്നെ വെക്കുക. അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്ത സൊല്യൂഷൻ നോക്കാം. ഇതിപ്പോൾ ഞാൻ ഇത്തിരിയും കൂടി കരി പിടിച്ചിട്ടുള്ള ഒരു പാത്രമാണ്. അപ്പം അതിലേക്ക് ഞാൻ എത്രത്തോളം കരിയുണ്ടോ അത്രത്തോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ബേക്കിംഗ് പൗഡറാണ്. എല്ലാവരും വീട്ടിലുണ്ടാവും. ഇപ്പോൾ കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു മിക്ക വീട്ടിലുണ്ടാവും ബേക്കിംഗ് പൗഡർ അല്ലെങ്കിൽ സോഡ, കാരം ഒക്കെ. അപ്പോൾ അത് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാനൊരു 2-3 ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ ഡിഷ് വാഷാണ്. അതായത് ഇവിടെ വിമ്മാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല കേട്ടോ. നമ്മളിത് എടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം കറയുണ്ടോ അല്ലെങ്കിൽ കരിയുണ്ടോ അത്രത്തോളം നമുക്ക് ഇത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കുക. പൊന്തി വരുമ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ കാക്കുക. ഇതും ഒരു 20 മിനിറ്റോളം വെക്കുക. ഇതിപ്പോൾ നമ്മൾ ഫസ്റ്റ് വെച്ചിട്ടുള്ള ആ സൊല്യൂഷനാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ കരിയൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ഒരു വെള്ളം നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഇപ്പോൾ തന്നെ കരിയൊക്കെ ഇളകി ഒരുവിധം പോന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് തന്നെ കഴുകണം. ഫസ്റ്റ് ഉരക്കലിൽ തന്നെ ഒന്നും പോകില്ല. ഒരു 2-3 പ്രാവശ്യം നന്നായിട്ട് ഉരച്ച് കഴുകിയതിന് ശേഷം മാത്രമേ ഇത് പോകുള്ളൂ. നമ്മൾ ആ തിളപ്പിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ വെള്ളത്തിൽ മുക്കിയിട്ട് വേണം നമ്മൾ ഇത് വീണ്ടും വീണ്ടും ക്ലീൻ ചെയ്യാനായിട്ട്, അതിൻ്റെ സൈഡ് ഭാഗം ഒക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. എന്നാലിത് വീണ്ടും നമുക്ക് ക്ലീനായി കിട്ടുള്ളൂ. നന്നായിട്ട് ഉരച്ച് തന്നെ കഴുകണം കേട്ടോ. എന്നാലും ജസ്റ്റ് സ്ക്രബ് ചെയ്താണ്ടൊന്നും പോകില്ല. കാരണം അത്രത്തോളം കറി പിടിച്ചിട്ടുള്ള ഒരു പാത്രം തന്നെയായിരുന്നു, കരി പിടിച്ചിട്ടുള്ള പാത്രം തന്നെയായിരുന്നു. കണ്ടോ, ഇതിപ്പോൾ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമുക്ക് ഇത്രത്തോളം ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ നമുക്ക് അടുത്ത സൊല്യൂഷൻ വെച്ചിട്ട് എങ്ങനെയാണെന്ന് നോക്കാം. കണ്ടോ, ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ നന്നായിട്ട് ഇത് നമുക്ക് ഇത് കയ്യിൽ വെച്ച് വരയ്ക്കുമ്പോൾ തന്നെ അറിയാം ഇത് പോരുന്നുണ്ടെന്നുള്ളത്. ഇത് നമ്മൾ രണ്ടാമത് ചെയ്ത സൊല്യൂഷനാണ്. അതിൻ്റെ വെള്ളം മാറ്റി വെച്ചിട്ട് നമുക്ക് വീണ്ടും സ്ക്രബ്ബർ വെച്ചിട്ട് ഇതുരച്ച് കഴുകി നോക്കാം. എത്രത്തോളം ക്ലീൻ ആവുന്നുണ്ടെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, ഇത് ഉരയ്ക്കുമ്പോൾ തന്നെ അറിയാൻ കണ്ടോ എത്ര പെട്ടെന്നാണ് ക്ലീനായി വരുന്നത് എന്നുള്ളത്. അപ്പോൾ എനിക്ക് ഇതിൽ നിന്ന് ഒരു കാര്യം മനസ്സിലായിട്ടുള്ളത്, രണ്ടാമത് ചെയ്ത് അതായത് ബേക്കിംഗ് പൗഡർ വെച്ചിട്ടുള്ള ആ ഒരു സൊല്യൂഷൻ വെച്ചിട്ടാണ് ഏറ്റവും കൂടുതൽ ക്ലീൻ ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഒരു ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് എത്രയും പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ബേക്കിംഗ് പൗഡർ ഇതേപോലെ, അപ്പോൾ ജസ്റ്റ് ഈ പാത്രം ഒന്ന് ചൂടാക്കണം നമ്മൾ. അതിനുശേഷം ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ വിമ്മ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഇതേപോലെ കയ്യിലെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുക്കുക. കോരി ഒഴിക്കരുത്, അതിൻ്റെ ആ ഒരു ഒക്കെ മറ്റുള്ള കാര്യങ്ങളൊക്കെ താഴത്തേക്ക് പോകും. അപ്പോൾ അതുകൊണ്ട് പതുക്കെ ഒന്ന് തെളിച്ച് കൊടുത്തതിന് ശേഷം കൈ കൊണ്ട് എല്ലായിടത്തേക്കും ഒന്ന് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ക്ലീൻ ആവും കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം.
ആ സൈഡ് ഭാഗത്തുള്ള കരിയും കാര്യങ്ങളൊക്കെ നന്നായിട്ട് പോകും. അപ്പോൾ എനിക്ക് തോന്നുന്നു ബേക്കിംഗ് പൗഡർ വെച്ചിട്ട് ചെയ്യുമ്പോഴാണ് ഒന്നുകൂടി ക്ലീൻ ആവുന്നതെന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഇച്ചിരി കൂടിയും കറയുള്ളത് സോപ്പും പൊടി വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. ആ കറ ഇല്ലാത്ത ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ബേക്കിംഗ് പൗഡർ വെച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ രണ്ടിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അതുപോലെ തന്നെ അതിൻ്റെ ബാക്ക് ഭാഗവും അങ്ങനെ തന്നെ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ കമൻസൊക്കെ അറിയിക്കുക കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ് നമുക്ക് നല്ല സൂപ്പറായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അതിനായിട്ട് നമ്മുടെ കോൾഗേറ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. കോൾഗേറ്റ് ഇതേപോലെ ഒരു സ്ക്രബ്ബറിൽ നന്നായിട്ട് പുരട്ടിയതിന് ശേഷം നമ്മുടെ കുറച്ച് വെള്ളം നനച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് സ്ക്രബ്ബർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ച് കഴുകി കൊടുക്കുക. നമ്മുടെ ഗ്യാസ് സ്റ്റവ് നന്നായിട്ട് ക്ലീൻ ആവുന്നത് മാത്രമല്ല ഒട്ടും മെഴുക്കുണ്ടാവില്ല. പിന്നെ ആ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. അതുപോലെ തന്നെ നല്ല കറയുള്ള ഭാഗങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ചൂടുവെള്ളത്തിൽ കോൾഗേറ്റ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പോകും. അതുപോലെയുള്ള ഇതേപോലെ ഉള്ള ഭാഗങ്ങളിൽ നമുക്ക് നന്നായിട്ട് കറ പിടിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെപ്പോഴും കൈവച്ച് ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ആ ഭാഗം ഇതേപോലെ ടൂത്ത് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതും നന്നായിട്ട് ക്ലീൻ ആകും. അപ്പോൾ നന്നായിട്ട് സ്ക്രബ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ഒരു സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് തുടച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ക്ലീൻ ആയിട്ട് കിട്ടും. അപ്പോൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാഡ് സ്മെൽ ഒട്ടും തന്നെ ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഒട്ടും മെഴുക്കുണ്ടാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വലിയ പ്രത്യേകത. അപ്പോൾ നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്തായാലും നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമ്മുടെ ഈ കിച്ചൺ ക്ലീനിങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതേപോലെ എന്താ പറയുക, എളുപ്പപ്പണി, തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇതേപോലെയുള്ള എളുപ്പപ്പണികൾ കിട്ടുമ്പോൾ നമുക്ക് വലിയ സന്തോഷമാകും. ഇനി അതുപോലെ തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് കഴുകിയെടുക്കുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. അതും ഇതേപോലെ നമുക്ക് ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് നല്ല വെട്ടിത്തിളങ്ങുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ഈ ഒരു വാഷ് ബേസിനെ റെഡിയാക്കി എടുക്കാം. ലിക്വിഡ്, നമ്മുടെ ഈ വാഷിംഗ് ലിക്വിഡ് ഒന്നും ഇതിന് ഉപയോഗിക്കുകയേ വേണ്ട. നന്നായിട്ട് ക്ലീൻ ആവും. കാരണം നമ്മൾ സ്ക്രബ്ബർ വെച്ചും കൂടി ഉരക്കേ വേണ്ട. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇതേപോലത്തെ സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. ബാഡ് സ്മെല്ല് കൂടുതൽ ഉണ്ടാവാനുള്ള സാധ്യത നമ്മുടെ ഈ സിങ്കിലാണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് ഏതാണെന്നറിയോ, നമ്മുടെ ഈ ഒരു പൈപ്പുകൾ ഉണ്ടാവുമല്ലോ, ബാത്റൂമിൻ്റെയും കിച്ചണിലെയും ഒക്കെ വാഷ് ബേസിൻ്റെയും ഒക്കെ ഈ പൈപ്പ്, അത് നന്നായിട്ട് ക്ലീൻ ആവും എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ് കേട്ടോ. നമ്മൾ ബാത്റൂമിലൊക്കെ പൈപ്പ് എപ്പോഴും ഇങ്ങനെ ഒരു കളറ് വന്നിട്ട് ഒരു കളർ മങ്ങിയൊക്കെ ഇരിക്കും. പക്ഷേ ഈ ഒരു ടൂത്ത് പേസ്റ്റ് വെച്ചിട്ട് നമ്മൾ കഴുകി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. സത്യം പറഞ്ഞാൽ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു കാര്യം തന്നെയായിട്ട് തോന്നി. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തത് ഏറ്റവും വലിയൊരു തലവേദന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രിഡ്ജ് ഡോറിൻ്റെ ഈ ഒരു ഡോർ ഭാഗത്തിൻ്റെ ഉള്ള ആ ഒരു റബ്ബർ ഭാഗം ഉണ്ടല്ലോ, അത് എപ്പോഴും ഇങ്ങനെ കരിമ്പം കുത്തിയ പോലെയൊക്കെ ഇരിക്കും. നമ്മുടെ മിക്ക വീടുകളിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനാണ് ഞാനിവിടെ ചെയ്യുന്നത്. നമ്മുടെ ബേക്കിംഗ് പൗഡർ എടുക്കുക, ഒന്നിനും അളവൊന്നുമില്ല. അതിനുശേഷം വിനാഗിരി എടുക്കുക, പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, പിന്നെ കുറച്ച് വിമ്മ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മുടെ സ്വന്തം കോൾഗേറ്റാണ്, അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. കണ്ടോ, നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എല്ലാം ഒന്ന് നന്നായിട്ട് മിക്സ് ആവണം. അതിനുശേഷം നമ്മുടെ ഈ ഒരു ഡോറിൽ നന്നായിട്ട് ആ റബ്ബറിൻ്റെ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഇത് തേക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നുണ്ടാകും നന്നായിട്ട് കറയുള്ള ഭാഗം, കരിമ്പനുള്ള ഭാഗമാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അഴുക്ക് കണ്ടോ, ഇതേപോലെ അഴുക്ക് ഇങ്ങനെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. കണ്ടോ, കളറ് തന്നെ മാറിയിട്ടുണ്ട് ഇതിൻ്റെ. കാരണം ഇത് മേൽഭാഗം കാരണം കൊണ്ട് ഇച്ചിരി നാളായി ഞാൻ ഇത് വൃത്തിയാക്കിയിട്ട്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് അഴുക്കുണ്ട്. കണ്ടില്ലേ ക്ലീൻ ആവുന്നത്? കണ്ടോ, ഇത്രയും നന്നായിട്ട് ക്ലീൻ ആയിട്ട് നമുക്ക് ഈ ഒരു ഭാഗം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു സൊല്യൂഷനാണ്, നമുക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു സൊല്യൂഷൻ തന്നെയാണ്. അപ്പോൾ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇനി അധികം കറ പിടിച്ചിട്ടുള്ള അല്ലെങ്കിൽ കരിമ്പൻ കുത്തിയിട്ടുള്ള ഒരു ഫ്രിഡ്ജാണെന്നുണ്ടെങ്കിൽ ഈ സൊല്യൂഷൻ ഇട്ടതിന് ശേഷം 15 മിനിറ്റോളം അങ്ങനെ തന്നെ വെക്കുക. അതിനുശേഷം മാത്രം വൃത്തിയാക്കി എടുക്കാനായിട്ട് നോക്കുക. എല്ലാം ഫ്രിഡ്ജ് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം ചെയ്യാട്ടോ, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തിട്ട് മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ, ഇത് ഉപകാരപ്പെട്ടുവെങ്കിൽ. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം കേട്ടോ, എന്നാലേ ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഒക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നിങ്ങൾ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, വീടൊക്കെ ക്ലീൻ ചെയ്തിട്ടിരിക്കുക. അപ്പോൾ നല്ലൊരു കണ്ടന്റുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും.